ഹായ് എവരിവൺ, എൻ്റെ പേര് മാർക്കസ്. ഞാൻ ബാംഗ്ലൂരിൽ ഒരു IT ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ കൊറോണ കൊണ്ട് വർക്ക് ഫ്രം ഹോമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് എനിക്കിപ്പോൾ ഒരു പോൾട്രി ഫാം സ്റ്റാർട്ട് ചെയ്യണമെന്ന് കുറേ നേരത്തെ ഒരു ആഗ്രഹമായിരുന്നു. ഞാൻ കുറേ കമ്പനിയിൽ അപ്രോച്ച് ചെയ്തു. അപ്പോഴത്തേക്കും എനിക്ക് ഒരു ഗ്രീൻ ഫാം എന്നുള്ള കമ്പനിയെക്കുറിച്ച് ഞാൻ അറിയപ്പെടുകയുണ്ടായി. ഞാൻ അവിടെ അപ്രോച്ച് ചെയ്തപ്പോൾ അവർ കുറേയേറെ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരികയുണ്ടായി. അപ്പോൾ ഞാനങ്ങനെ സ്വന്തമായിട്ടൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്തു. ഇതാണ് എൻ്റെ കമ്പനി. ഞാനൊരു പൗൾട്രി ഫാം ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. എനിക്കിപ്പോൾ 400 കോഴിയിലധികം എനിക്ക് അവിടെ ബ്രീഡ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഡെയിലി 300 to 350 മുട്ട വരെ എനിക്ക് കിട്ടാറുണ്ട്. ഇതിൻ്റെ ഫാക്റ്റ് എന്ന് പറയുന്നത് എനിക്ക് ഒരു മാസം 25,000 എബോ എനിക്ക് സമ്പാദിക്കാൻ പറ്റുന്നുണ്ട്. അതാണ് വളരെ ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് BV3 എന്ന് പറയുന്ന ആ ഒരു മുട്ട എന്ന് പറയുന്നതാണ്. ഇതാണ് എൻ്റെ ഫാം, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഡെയിലി 300 to 350 മുട്ട എനിക്ക് സമ്പാദിക്കാൻ പറ്റുന്നുണ്ടെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എന്ത് തരത്തിലുള്ള ബ്രീഡായിരിക്കും എന്ത്. അപ്പോൾ 25,000 എബോ ഞാൻ സമ്പാദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വളരെയേറെ സന്തുഷ്ടനാണ് ഈ പൗൾട്രി ഫാം തുടങ്ങിയതിൽ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഗ്രീൻ ഫാം എന്ന് പറയുന്ന പൗൾട്രിയിലോട്ട് നിങ്ങൾക്ക് അപ്രോച്ച് ചെയ്യുന്നത് നല്ലൊരു കൺസൾട്ടൻ്റാണ്. നിങ്ങൾ എല്ലാ തരത്തിലുള്ള ഡൗട്ടുകളും സംശയങ്ങളും പരിഹരിക്കാൻ ഈ കമ്പനി വളരെയേറെ സഹായിക്കുന്നു. അതുപോലെ തന്നെ എനിക്കിത് വളരെ കഷ്ടമായിട്ടുള്ള ഒരു കാര്യമൊന്നും ഞാൻ പറയുന്നില്ല. രാവിലെ ഒരു 15 മിനിറ്റ്, വൈകുന്നേരം ഒരു 15 മിനിറ്റ്. അത് രാവിലെ 15 മിനിറ്റ് ഫുഡ് ഫീഡ് ചെയ്യുന്നു. വൈകുന്നേരം 15 മിനിറ്റ് ആകുമ്പോഴത്തേക്കും വൈകുന്നേരം ഒരു 15 മിനിറ്റ് മതി എനിക്ക് മുട്ട കളക്ട് ചെയ്തിട്ട് ഞാൻ അടുത്തുള്ള ലോക്കൽ ഷോപ്സിലൊക്കെ ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രീൻ ഫാമിലോട്ട് അപ്രോച്ച് ചെയ്യാം. നന്ദി, നമസ്കാരം. So for more details, contact Green Farms, house number PP10/423, Revin Compound near Union Bank, Main Road, Balramuram PO, Trivandrum, Kerala. Our mobile number is 9048453444. Our telephone number is 0471296866.